ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വെയ്റ്റ് ലോസ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് 10 ദിവസം ആയിരിക്കുവാണ്. അപ്പം ഒരു റിസൾട്ട് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ആകാംക്ഷ കാണും, അതുപോലെ തന്നെ ഞാനും വളരെ എക്സൈറ്റഡ് ആണ്. എങ്ങനെയുണ്ട് ഈ 10 ദിവസത്തെ ചലഞ്ച് ചെയ്തിട്ട് നന്നായിട്ട് വെയിറ്റ് കുറഞ്ഞോന്നറിയാൻ. ഏതായാലും എനിക്ക് നല്ലൊരു മാറ്റം സ്വയം ഫീൽ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം വെയിറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാലേ എത്ര കുറഞ്ഞു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഇന്ന് ഞാൻ വെൽനസ് സെൻ്ററിലേക്ക് പോവുകയാണ്. ഇന്ന് അവിടെ പോയി വെയിറ്റൊക്കെ ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അക്കൂട്ടത്തിൽ തന്നെ നമ്മുടെ വെൽനസ് കോച്ചിനെ കൂടെ കാണാം. അപ്പോൾ അദ്ദേഹവുമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അപ്പോൾ നിങ്ങൾ കുറേ പേർക്കൊക്കെ അദ്ദേഹത്തെ അറിയാമെന്നെനിക്കറിയാം. എന്നോട് പറഞ്ഞ് കുറേ പേരൊക്കെ ഡൗട്ട്സൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ടെന്ന്. അതിലെനിക്ക് ഒത്തിരി സന്തോഷം. അദ്ദേഹം ഹാപ്പിയാണ്. പിന്നെ ഒരു റിക്വസ്റ്റ് ഉള്ളത്, അദ്ദേഹം പറഞ്ഞില്ല എങ്കിലും ഞാൻ പറയുവാണ്, നമുക്ക് ഇത്രയും ഹെൽപ്പ് ചെയ്ത് തരുന്ന ആളല്ലേ, അപ്പം നിങ്ങൾ പറ്റുന്നവരൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഫുഡ് വാങ്ങിച്ച് അദ്ദേഹത്തെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. അദ്ദേഹം പറഞ്ഞു തന്നല്ലോ കേട്ടോ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. അപ്പം ഒത്തിരി പേര് വിളിക്കുന്നതിലൊക്കെ ഒരുപാട് സന്തോഷം. നമ്മുടെ വെയ്റ്റ് ലോസ് ചലഞ്ച് ഫോളോ ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പം ഈ വെയ്റ്റ് ലോസ് ഡയറ്റ് ഫോളോ ചെയ്യുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ആ ഡയറ്റിൽ മാറ്റം വരുത്തരുത്. പലരും പറഞ്ഞു തന്ന ഡയറ്റ് എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് അങ്ങനെ ചെയ്യരുത്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടുകയില്ല. ഇപ്പം ഈ 10 ഡേയ്സ് വെയ്റ്റ് ലോസ് ചലഞ്ച് ചെയ്യുന്നവരാണെങ്കിൽ പോലും ഇപ്പം ആദ്യത്തെ 2-3 ദിവസം നല്ല വെയ്റ്റ് ലോസ് കാണും, അപ്പം 4-ാമത്തെ ദിവസം എന്നാൽ ഇന്ന് ഇച്ചിരി ഡയറ്റിൽ ഒരു ഇച്ചിരി ചെറിയ മാറ്റം വരുത്തിയേക്കാം എന്ന് കരുതി നിങ്ങൾ മാറ്റരുത്. അങ്ങനെ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആ കുറഞ്ഞ വെയിറ്റ് അതേപടി തന്നെ കൂടി വരും. അതുകൊണ്ട് ഈ 10 ദിവസം എന്തായാലും ഈ ഒരു ഡയറ്റ് തന്നെ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, നല്ല റിസൾട്ട് കിട്ടും. അപ്പം നമുക്ക് വെൽനസ് സെൻ്ററിലേക്ക് പോകാം. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കിയിടുക. അപ്പോൾ എൻ്റെ തുടർന്നുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. കൂടുതൽ അപ്ഡേറ്റ്സും എങ്ങനെയുണ്ട് വെയിറ്റ് ലോസ്, വെയിറ്റ് കൂടിയോ കുറഞ്ഞോ എല്ലാ കാര്യങ്ങളും തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പോകാം. ഞാനിവിടെ വന്നിട്ടുണ്ട്, ഇനി തേർഡ് ഫ്ലോറിൽ ചെല്ലണം. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ക്ലബിൽ പോക്ക് വെറുതെ ആയിപ്പോയി. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും അവർ ക്ലോസ് ചെയ്തിട്ട് പോയായിരുന്നു. അപ്പോൾ കാര്യം ഞാൻ ഇന്നലെ അവരെ വിളിച്ച് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് ഞാൻ വരുമെന്ന്. പക്ഷേ എന്തോ അവരിന്ന് ഞാൻ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു മറന്നുപോയി. അപ്പോൾ അവരത് അതിൻ്റെ ടൈം കഴിയാറായതുകൊണ്ട് അവർ അടച്ചിട്ട് പോയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കുറേ സോറിയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പം നമുക്ക് അടുത്ത ദിവസം ഞാൻ പോയി ചെക്ക് ചെയ്തിട്ട് റിസൾട്ട് നിങ്ങളെ അറിയിക്കാം. അപ്പം എന്തോ അടച്ചു പോയതുകൊണ്ട് എനിക്കും കുറച്ച് വിഷമമൊക്കെ ആയിപ്പോയി. അപ്പോൾ നല്ലൊരു റിസൾട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പറ്റാത്തതിൽ സോറി കേട്ടോ, ഇങ്ങനെ സംഭവിച്ചു പോയതുകൊണ്ടാണ്. ഇപ്പം ഞാൻ തിരിച്ച് ഞാൻ വീട്ടിലെത്തി. അപ്പം ഇനിയിപ്പം നാളെ സൺഡേ ആകും, സൺഡേ അവർ ഓഫാണ്. അപ്പം മൺഡേ ഞാൻ പോയി ക്ലബിൽ പോയി വെയിറ്റൊക്കെ ചെക്ക് ചെയ്ത് വീഡിയോ എടുത്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം, നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പം അതുവരെ എല്ലാവരും എന്നോട് ക്ഷമിക്കുക, സഹകരിക്കുക. അപ്പോൾ ഈ 2 ദിവസവും കൂടെ എല്ലാവരും നന്നായിട്ട് തന്നെ ഡയറ്റ് പ്ലാനൊക്കെ ഫോളോ ചെയ്യുക, ഞാനും ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ റിസൾട്ട് കിട്ടും. അപ്പോൾ എന്താണേലും മടിക്കാതെ എല്ലാവരും ഡയറ്റ് പ്ലാൻ ചെയ്തോളുക, കാരണം നല്ല റിസൾട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ തന്നെയാണിത്. അപ്പം വേറെ ഡയറ്റ് പ്ലാൻ ചെയ്തിട്ട് വലിയ റിസൾട്ട് കിട്ടാത്തവരും ഇത് തന്നെ ഡയറ്റ് പ്ലാൻ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം എത്രയും പെട്ടെന്ന് ഞാൻ അടുത്ത വീഡിയോയുമായി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. ടിൽ ദെൻ ടേക്ക് കെയർ, ബൈ ബൈ.